മൃഗസ്നേഹികളായ മനുഷ്യർ നമുക്കിടയിൽ ഒരുപാടുണ്ട്. തിരിച്ചു മനുഷ്യസ്നേഹികളായ മൃഗങ്ങളും ഉണ്ട്. യജമാനന്മാരെ ജീവന് തുല്യം സ്നേഹിക്കുന്ന വളർത്തുമൃഗങ്ങളിലെയൊക്കെ വീഡിയോകൾ പലരും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നത് നാം കാണാറുണ്ട്. കൊച്ചിയിൽ നിന്നും അത്തരത്തിലുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്നാൽ ഈ മനുഷ്യരും ജീവിയും തമ്മിൽ യാതൊരു മുൻപരിചയവുമില്ല. കടുത്ത സമ്മർദ്ദം നേരിടുന്ന കൃത്യനിർവഹണത്തിനിടയിലും സ്നേഹവും സുമനസ്കതയും ആർദ്രതയും ഒന്നും കൈവെടിയുന്നില്ല എന്ന് തെളിയിക്കുകയാണ് കൊച്ചിയിലെ ഈ രണ്ട് പോലീസുകാർ. പട്ടത്തിന്റെ ചരടുകൾക്കിടയിൽ കുടുങ്ങിപ്പോയ പ്രാവിനെയാണ് കൊച്ചിയിലെ ഈ പോലീസുകാർ രക്ഷിച്ചിരിക്കുന്നത്. ഈ വാർത്തയാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. ഫോർട്ട് കൊച്ചിയിൽ പട്രോളിങ്ങിനിടെയാണ് സംഭവം നടന്നത്. കാലുകൾ പട്ടച്ചരടിൽ കുടുങ്ങി പറക്കാനാവാതെ മരത്തിൽ കുടുങ്ങിയ പ്രാവിനെ ആദ്യം കാണുന്നത് സമീപവാസികളായിരുന്നു. പ്രാവിന്റെ കാലും ചിറകും പട്ടത്തിന്റെ ചരടിൽ കുടുങ്ങിയ നിലയിലായിരുന്നു. നാട്ടുകാർ രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും രക്ഷപ്പെടുത്താൻ സാധിച്ചില്ല. ആ സമയത്താണ് ദൈവദൂതരെ പോലെ പോലീസുകാരെത്തുന്നത്. പോലീസ് പട്രോളിംഗ് വാഹനം ആ വഴി ആ സമയത്ത് വന്നു. ഈ സംഭവം പോലീസുകാരുടെ ശ്രദ്ധയിൽപ്പെടുന്നു. തുടർന്ന് ജീപ്പ് ഒതുക്കിയിട്ട് പ്രാവിനെ രക്ഷപ്പെടുത്തിയ ശേഷമാണ് പോലീസുകാർ അവിടെ നിന്നും പോയത്. പോലീസിന്റെ ഈ സൽപ്രവൃത്തി ഇപ്പോൾ അഭിനന്ദനം ഏറ്റുവാങ്ങുകയാണ്. പോലീസ് ഉദ്യോഗസ്ഥരായ നിയാസും അഭിലാഷും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ഇവർ തന്നെയാണ് പ്രാവിനെ സ്വതന്ത്രമാക്കിയതും. ഒരു ഭാഗത്തുള്ള പട്ടത്തിന്റെ കയറ് പൊട്ടിച്ച് വെള്ളം നിറച്ച കുപ്പിയിൽ കയറ് കെട്ടി കുപ്പി പട്ടത്തിന്റെ ചരടിന്മേലിട്ടു. അങ്ങനെ പട്ടച്ചരട് താഴ്ത്തി. പിന്നെ ജീപ്പിന്റെ പുറത്തു കയറി മുള കൊണ്ട് താഴേക്ക് താഴ്ത്തി പ്രാവിനെ കൈകളിലേക്ക് എടുത്തു. 2 ദിവസമായി പ്രാവ് അങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ട് തന്നെ നല്ല അവശതയുണ്ടായിരുന്നു പ്രാവിന്. കയററുത്ത് മാറ്റിയപ്പോഴാണ് അത് സ്വതന്ത്രമായത്. വെള്ളം പോലും വളരെ സാവധാനമാണ് പ്രാവ് കുടിച്ചത്. അതിന് ഭക്ഷണവും നൽകി. പറക്കാൻ വിട്ടിട്ടും അതിന് പറക്കാൻ കഴിഞ്ഞില്ല. വളരെ പാടുപെട്ടാണ് പറന്നകുന്നത്. അതിന് കുറച്ച് സമയവും എടുത്തു. എന്തായാലും നാട്ടുകാരും വെറുതെ ഇരുന്നില്ല. പ്രാവിനെ രക്ഷിച്ചതിന്റെ പേരിൽ നാട്ടുകാരുടെ ആദരവേറ്റുവാങ്ങിയാണ് ഇരു പോലീസുകാരും മടങ്ങിയത്. ഏതായാലും കേരള പോലീസിനും ഈ ഉദ്യമത്തിൽ അഭിമാനിക്കാം.